हेलो फ्रेंड्स, ऐ एम मोहम्मद जसर इक्बा, वेलकम टू मई न्यू वीडियो। या चर्च उद्देशिक विषय पता क्लास प्रधानपेट स्ट्रीम अल आ स्ट्रीम सब्जक्ट कोमेशन कुछ इन वीडियो। अब नमुक विद्यार्थियों मातापिता ई पता क्लास ऐस तेरे आशयकुपा ना अभिचि की अुसरच नामेड़े आर्स नमुक इष्टपे पढ़ी अगर आर्स पढ़ी को नमुक उयरंगे साधिकु अब ई अभिचि की अुसरच्स तेरे वेटर मेतड स्वॉट अनालिसिस अब या मेतड मे वीडियो चेजू आ वीडियो लिंक या डिस्क्रिप्शन अल नि वीडियो का कूड़ी पता क्लास प्रधानपेट स्ट्रीम कुछ अल अल सब्जक्ट कोमेशन कुछ धारण नमुक अंतर क्यों पता क्लास प्रधानपेट स्ट्रीम अब ई पता क्लास प्रधानपेट पत् स्ट्रीम इन नि षेर उद्देशिक स्ट्रीम हयर सेकेंडरी स्ट्रीम ई हयर सेकेंडरी स्ट्रीम प्लस वन प्लस टू ई हयर सेकेंडरी स्ट्रीम मूं तरह ग्रूप वेर्ति हयर सेकेंडरी इंग्लिश उपभाष एलाेशन ग्रूपा सयंस ग्रूप ह्यूमानिटी आूमत कोमेस ई मूं ग्रूप नापत्ता सब्जक्ट कोमेशन अब नमु सयंस ग्रूप नोकनेशन अल फिसीक्स कैमिस्ट्री एलाेशन अल मेन कोमेशन पर बयोलॉजी मैक्स अटंगी मेन कोई बयोलॉजी मैक्सी पकर पल सब्जक्ट कैंव फॉर एक्साप होम सयंस साइकोलॉजी कंप्यूटर सयंस जियोलॉजी इलेक्ट्रॉनिक्स स्टैटिस्टिक्स विषय ई कोमेशन कूड़े कैंव इन प्रधानपेट क्यों बयोलॉजी कोमेशन का मेडिकल एक्साम अब मैक्स कोमेशन का एंजीनियरिंग एक्साम एन साध्यम मैं बयोलॉजी मैक्सुलाेशन आलुक एंजीनियरिंग मेडिसिन रामा ग्रूपा ह्यूमानिटी ह्यूमानिटी उन्नत पढ़न उपरीपन साध्यता सामूह्य शास्त्र प्रधानमंत्री मुपति मूं कोमेशन इन आधुनिक रीति अुसरी कोमेशन कैंवरा सामूह्य विषय हिस्टरी पॉलिटिक्स सोशियोलॉजी सापति शास्त्र पुमे कंप्यूटर एप्लिकेशन जर्नलिज्म सोशल वर्क गांधीयन स्टडीज जियोलॉजी भाषा विषय तौलवसान्ल साध्यता ई विषय नमुक साध्यमा ह्यूमानिटी ग्रूप चल कोमेशन स्टाटिस्टिक्स सयंस विषय कड़ वरा डिग्री स्टाटिस्टिक्स कहान प्रधानपेट क्यों पे मूा ग्रूपा कोमेर्स ग्रूप तौलवस ग्रूपा कोमेर्स इन प्रधानपेट नालेशन वरुद बिजनेस स्टडी अकाउंटेंसी इकोनॉमिक्स निर्बंधित विषय कंप्यूटर एप्लिकेशन मैथमेटिक्स पॉलिटिकल साइंस स्टैटिस्टिक्स इवेलोंडंगी कोमेशन ई कोमेर्स ग्रूप नमुक का रामा प्रधानपेट स्ट्रीम पीएचएस वोकेशनल हायर सेकेंडरी इूटे तधिष्ठित पढ़न साध्यमको इंग्लिश मूं विषय अब तैलधिष्ठित विषय इन प्रधानमंत्री इन उपभाषा पढ़नमी प्रधान इत हयर सेकेंडरी की तुल्य मूं विषय और तैलधिष्ठित विषय कड़ा व्यतम ई वि एच एस मैक्स अटंगी सयंस ग्रूप एंजीनियरिंग एंट्रस अब बयोलॉजी अटंगी सयंस ग्रूप मेडिकल एंट्रस अल वि एच एस नूतन मड़न वो मूा प्रधानपेट स्ट्रीम पॉलिटेक्निक्स पता क्लास प्रोफेशनल योग्यता कहान डिप्लोम कोर्स पॉलिटेक्निक निरवधि ब्रांच डिप्लोम कोर्स पॉलिटेक्निक उपरीपन तापर्य लैटरल एंट्री वह सेकंड ईयर बीटेक चेराव नालाम प्रधानपेट स्ट्रीम ईटी पता क्लास पढ़न आग्रह पेट नेवसर ईटी लभ्य ई ईटी प्रधानमंत्री रु वर्ष ट्रेड कोर्स अब वर्षते कोर्स ईटी लभ्य ईटी प्रधानपेट ट्रेड इलेक्ट्रिकल इलेक्ट्रॉनिक सिविल मेकानिकल प्लंबिंग
കാർപ്പൻ്റർ ഫിറ്റർ എന്നിങ്ങനെ നിരവധി ട്രേഡുകൾ ലഭ്യമാണ്. അതുപോലെ തന്നെ ഐ ടി ഐയിൽ തുടർ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതേ ട്രേഡിൽ തന്നെ പോളി ഡിപ്ലോമ കോഴ്സുകൾക്ക് ചേരാവുന്നതാണ്. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട സ്ട്രീമാണ് ജെ ഡി സി, ജൂനിയർ ഡിപ്ലോമ കോഴ്സ്. 10 മാസമാണ് ഇതിൻ്റെ കാലാവധി. സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കാൻ കഴിയുന്ന കോഴ്സാണ് ജെ ഡി സി. നമ്മുടെ കോഴിക്കോട്, തിരുവനന്തപുരം, കോട്ടയം, കണ്ണൂർ, പാലക്കാട് എന്നിങ്ങനെ ജില്ലയിൽ ഈ സഹകരണ കോളേജുകൾ നമുക്ക് ലഭ്യമാണ്. 6-ാമത്തെ പ്രധാനപ്പെട്ട സ്ട്രീമാണ് എൻ ടി ടി എഫ്. സാങ്കേതിക വിദ്യയിൽ പരിശീലനം നൽകുന്ന സ്ഥാപനമാണ് എൻ ടി ടി എഫ്. 10-ാം ക്ലാസ് പാസ്സായവർക്ക് ഡിപ്ലോമ കോഴ്സുകളും സർട്ടിഫിക്കറ്റ് കോഴ്സുകളും അവിടെ ലഭ്യമാണ്. തലശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് നെറ്റൂർ ടെക്നിക്കൽ ട്രെയിനിങ് ഫൗണ്ടേഷൻ. കേരളത്തിൽ പലയിടത്തും ബ്രാഞ്ചുണ്ട്. പ്രധാനമായും ടൂൾ ആൻഡ് ഡൈ ഇലക്ട്രോണിക്സ്, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്, മാനുഫാക്ചറിംഗ് ടെക്നോളജി തുടങ്ങി നിരവധി ട്രേഡുകളിൽ അവിടെ കോഴ്സുകൾ നമുക്ക് ലഭ്യമാണ്. 7-ാമത്തെ പ്രധാനപ്പെട്ട സ്ട്രീമാണ് ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ. 10-ാം ക്ലാസ്സിന് ശേഷം ഹോട്ടൽ, ബേക്കറി, ടൂറിസം മേഖലകളിൽ തൊഴിൽ നേടാൻ സഹായകമാകുന്ന കോഴ്സുകൾ നൽകുന്ന സ്ഥാപനങ്ങളാണ് ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ. 15 മാസമാണ് ഈ കോഴ്സിൻ്റെ കാലാവധി. തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്, കാസർഗോഡ് എന്നിങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. 8-ാമത്തെ പ്രധാനപ്പെട്ട സ്ട്രീമാണ് ഭാഷാ പഠനം. 10-ാം ക്ലാസ്സിന് ശേഷം ഹിന്ദി, അറബിക്, ഉറുദു, സംസ്കൃതം തുടങ്ങിയ ഭാഷാ പഠനം നടത്തി യോഗ്യത നേടിക്കഴിഞ്ഞാൽ പ്രൈമറി സ്കൂളുകളിൽ അധ്യാപകരാകാനും മറ്റും അവസരങ്ങളുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മാറ്റത്തിന് അനുസരിച്ച് പ്ലസ് ടുവിന് ശേഷം ഭാഷാ പഠനം നടത്തുന്നതാവും ഉചിതം. അതിനായി അറബിക് കോളേജുകളും ഹിന്ദി പ്രചാര സഭയും സംസ്കൃതം യൂണിവേഴ്സിറ്റികളും തുടങ്ങിയവയിൽ ഇതിൽ സംവിധാനങ്ങളുണ്ട്. 9-ാമത്തെ പ്രധാനപ്പെട്ട സ്ട്രീമാണ് ലൈബ്രറി പഠനം. തിരുവനന്തപുരത്തെ സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി നടത്തുന്ന കോഴ്സാണ് ലൈബ്രറി ആൻഡ് ഇൻഫോർമേഷൻ സയൻസ്. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അവിടെ 40 സീറ്റുകളുണ്ട്. 6 മാസമാണ് ഈ കോഴ്സിൻ്റെ കാലാവധി. 10-ാമത്തെ പ്രധാനപ്പെട്ട സ്ട്രീമാണ് പ്രിന്റിംഗ് ടെക്നോളജി. 10-ാം ക്ലാസിന് ശേഷം ഇന്ത്യയിലും വിദേശത്തും തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സഹായിക്കുന്ന പ്രിന്റിംഗ്, ഡി ടി പി, ഗ്രാഫിക് ഡിസൈൻ എന്നിവയിൽ വിദഗ്ധ പരിശീലനം ലഭ്യമാക്കുന്ന കോഴ്സുകളാണ് സർട്ടിഫിക്കറ്റ് ഇൻ പ്രിന്റിംഗ് ടെക്നോളജി, അതുപോലെ തന്നെ ഓഫ്സെറ്റ് പ്രിന്റിംഗ് തുടങ്ങിയവ. കോട്ടയത്തെ ഡി സി സ്കൂൾ ഓഫ് മാനേജ്മെന്റ് ആൻഡ് ടെക്നോളജിയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്രിന്റിംഗ് ആൻഡ് ഇമേജിംഗ് നടത്തിവരുന്ന ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകളാണിവ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത് 10-ാം ക്ലാസിന് ശേഷമുള്ള പ്രധാനപ്പെട്ട 10 സ്ട്രീമുകളാണ്. അവ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടതിനെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് തീർച്ചയായും ഉപകാരപ്പെടും. എൻ്റെ ഈ ചാനലിലുള്ള വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണും അടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഇനി ഒരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ഞാൻ മുഹമ്മദ് ജസർ ഇക്ബാൽ.